ബ്രസീലിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രൊജിറ്റോ എന്നൊരു ചാരിറ്റി ഓർഗനൈസേഷൻ ഉണ്ട്. ഏകദേശം 3000-ലധികം കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും എല്ലാ വർഷവും സൗജന്യ വിദ്യാഭ്യാസവും സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും നൽകുന്ന അധികമാരും അറിയാത്ത ഒരു കൊച്ചു ഓർഗനൈസേഷൻ. അവിടെ എല്ലാ വർഷവും ഡിസംബറിൽ കുട്ടികളെ കാത്ത് സമ്മാനപ്പൊതികൾ എത്താറുണ്ട്. അങ്ങനെ ഒരു ക്രിസ്മസ് രാത്രിയിൽ ഞാൻ ആ ഓർഗനൈസേഷൻ സന്ദർശിക്കാനിടയായി. 1.5 വയസ്സ് തികഞ്ഞ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ അച്ഛനമ്മമാർ വരെ സന്തോഷത്തോടെ കഴിയുന്ന ഒരു ചെറിയ കുടുംബം. ഞങ്ങൾ അനാഥരല്ലെന്നും ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്നുള്ള ആത്മവിശ്വാസവും അവർ ഓരോരുത്തരുടെയും കണ്ണുകളിൽ കാണാം. അവരുമായി കുറച്ചു സമയം ചിലവഴിച്ച് മടങ്ങവേ ഞാൻ ആ ഓർഗനൈസേഷന്റെ പൂർണ്ണമായ പേരൊന്ന് വായിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രൊജിറ്റോ നെയ്മർ ജെ.ആർ. അതെ, ബ്രസീലിലെ പ്രിയാഗ്രാൻഡിയിൽ ജീവിച്ച് പട്ടിണി അതിജീവിച്ച് മഞ്ഞക്കുപ്പായത്തിൽ ചരിത്രം തിരുത്തിയ നെയ്മർ എന്ന ഫുട്ബോൾ ഇതിഹാസത്തിന്റെ ശമ്പളത്തിലാണ് ആ ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നത്. കളിക്കളത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് എടുത്തു പറയാൻ നേട്ടങ്ങൾ കുറവായിരിക്കാം, പക്ഷേ ജീവിതത്തിൽ അദ്ദേഹം ഒരു ഇതിഹാസമാണ്.